Welcome to our YouTube channel. This is our first video. Keep watching and support us. 13 എന്ന സംഖ്യയെ ചിലർക്ക് ഭയമാണ്. 13-ാം തീയതി വെള്ളിയാഴ്ച കൂടി ആയാലോ ആ ഭയം ഇരട്ടിക്കും. പ്രാർത്ഥനകൾ ഉരുവിട്ടും ബൈബിൾ വായിച്ചുമൊക്കെയാണ് ഈ ഒരു ദിവസത്തെ ചിലർ തള്ളി നീക്കുന്നത്. ഈ ഒരു ദിവസം പുറത്തിറങ്ങാൻ പോലും ചിലർക്ക് ഭയമാണ്. 13 വെള്ളിയാഴ്ചയോടുള്ള ഈ അകാരണമായ ഭയത്തെ ട്രിസ്കൈഡെക്കാഫോബിയ എന്നാണ് അറിയപ്പെടുന്നത്. സെൻട്രൽ അമേരിക്കയിലെ മെക്സിക്കോയുടെ അടുത്തായിട്ട് നിലനിന്നിരുന്ന ഒരു സംസ്കാരമാണ് മായൻ സംസ്കാരം. മായൻ സംസ്കാര പ്രകാരം 13 ബക്തുംസ് കഴിഞ്ഞാണ് അവരുടെ കലണ്ടർ തീരുന്നത്. 13 ബക്തുംസ് എന്നാൽ 5125 വർഷം. അത് കഴിഞ്ഞാൽ അവരുടെ സംസ്കാരം തന്നെ നശിക്കുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇവിടെയും ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നു. അവർ എന്തുകൊണ്ട് 13 എന്ന സംഖ്യ തിരഞ്ഞെടുത്തു? ചില കമ്പനികളിൽ, ചില ഹോട്ടലുകളിൽ, ബിൽഡിങ്ങുകളിൽ, എയർപോർട്ടുകളിൽ പ്രൊഡക്ട്സ് ലേബലിൽ വരെ 13 എന്ന സംഖ്യ ഒഴിച്ചിട്ടിരിക്കുന്നു. ചില കെട്ടിടങ്ങളിൽ 13-ാമത്തെ ഫ്ലോർ ഒഴിച്ചിട്ടിരിക്കുന്നു. ലിഫ്റ്റുകളിൽ 13 എന്ന സംഖ്യ ഒഴിവാക്കുന്നു. 13 എന്ന സംഖ്യയെ ഇത്രയേറെ ഭയപ്പെടുന്നതെന്തിന്? ഫോർമുല 1 കാർ റേസിംഗിൽ 1977 മുതൽ 2013 വരെ 13 എന്ന നമ്പർ കാറിന് നൽകാൻ അനുവദിച്ചിരുന്നില്ല. 2014 മുതലാണ് ഈ ഒരു തീരുമാനം പിൻവലിച്ചത്. യേശുവിൻ്റെ അന്ത്യ അത്താഴത്തിൽ 13 പേരാണ് പങ്കെടുത്തത്. അതിൽ 13-ാമത് വന്ന യൂദാസാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഡിന്നർ ടേബിളിൽ 13 പേരെ ഇരുത്താൻ ഇന്നും ആളുകൾ മടിക്കുന്നു. 1754 BC കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ബാബിലോണിയൻ രാജാവാണ് ഹമുറാബി. അദ്ദേഹത്തിൻ്റെ കോഡ് ഓഫ് ഹമുറാബി വളരെ പ്രസിദ്ധമാണ്. 1901 അത് കണ്ടെടുത്തത്. ഇപ്പോൾ ഫ്രാൻസിലെ ലൂവ്ർ മ്യൂസിയത്തിലാണ് അത് സൂക്ഷിച്ചിരിക്കുന്നത്. 7.5 അടിയാണ് അതിൻ്റെ ഉയരം. 282 കോഡ് ഓഫ് ലോസ് ഉണ്ടായിരുന്നു. അതിൽ 13-ാമത്തെ ലോ മാത്രം കാണാൻ സാധിക്കില്ല. ഇവിടെയും 13 എന്ന അക്ഷരത്തെ മറച്ചിരിക്കുന്നു. ഇതിൻ്റെ കാരണം ഇന്നും അജ്ഞാതമായി തുടരുന്നു. 12 എന്നത് ഒരു പെർഫെക്റ്റ് നമ്പറായാണ് കണക്കാക്കപ്പെടുന്നത്. ഉദാഹരണമായി 12 മാസം, 12 മണിക്കൂർ, 12 അടിയാണ് ഒരു ഇഞ്ച്. ചില നാടുകളിൽ 12 ദിവസമാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. 12 എന്ന പെർഫെക്റ്റ് നമ്പറിന് ശേഷമാണ് 13 എന്ന ഇംപെർഫെക്റ്റ് സംഖ്യ വരുന്നത്. ഈ ഒരു കാരണത്താലാണ് ഈ സംഖ്യയെ ഒരു ബാഡ് ലക്കായിട്ട് കണക്കാക്കുന്നത്. നാസയുടെ ചന്ദ്രനിലേക്കുള്ള ഒരു മിഷനാണ് അപ്പോളോ 13. 1970 April 11 ആളുകളെയും വഹിച്ചുകൊണ്ട് ആ സ്പേസ് ഷിപ്പ് ഭൂമിയിൽ നിന്ന് യാത്ര തിരിച്ചു. പക്ഷേ 13 ആയപ്പോഴേക്കും ബഹിരാകാശത്ത് വച്ച് ഓക്സിജൻ ടാങ്ക് പൊട്ടിത്തെറിച്ചത് മൂലം മിഷൻ പൂർത്തീകരിക്കാനാകാതെ തിരിക്കേണ്ടി വന്നു. ഇവിടെ നോക്കിയാൽ മിഷൻ്റെ പേര് അപ്പോളോ 13. ഓക്സിജൻ ടാങ്ക് പൊട്ടിത്തെറിച്ചതും ഒരു 13-ാം തീയതി. വെസ്റ്റേൺ രാജ്യങ്ങളെ ഞെട്ടിച്ച മറ്റൊരു സംഭവമുണ്ടായിരുന്നു. 2010 August 13 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:13 ഇംഗ്ലണ്ടിൽ വച്ച് 13 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇടിമിന്നൽ ഏൽക്കുകയുണ്ടായി. പക്ഷേ എന്തോ ഭാഗ്യവശാൽ കുട്ടിക്ക് അപകടമൊന്നും സംഭവിക്കാതെ രക്ഷപ്പെടുകയുണ്ടായി. ഈയൊരു സംഭവം എടുത്തു നോക്കിയാൽ ഇവിടെ 13 എന്ന സംഖ്യയുടെ ഒരു ആവർത്തനം തന്നെ കാണാം. സംഭവം നടന്ന തീയതി ഒരു August 13 വെള്ളിയാഴ്ച. സമയം 1:13. കുട്ടിയുടെ പ്രായം 13 വയസ്സ്. ഇതുകൂടിയായപ്പോൾ ആളുകളുടെ ഭയം വർദ്ധിച്ചു. ഒരുപക്ഷേ ഇത്രയേറെ ദുരന്തങ്ങൾ 13 എന്ന സംഖ്യയെ ചുറ്റിപ്പറ്റി നടന്നതുകൊണ്ടാകാം ആളുകൾ 13 ഇത്രയേറെ ഭയപ്പെടുന്നത്. വെസ്റ്റേൺ രാജ്യങ്ങളിലാണ് കൂടുതലും 13 എന്നത് ഒരു അൺലക്കി നമ്പറായി കണക്കാക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിൽ 13 എന്നത് ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു നമ്പറായി കണക്കാക്കുന്നു. കത്തുകൾ അയക്കുമ്പോൾ പോസ്റ്റ് കാർഡിന് മുകളിൽ 13 എന്ന് എഴുതി വിടുന്നവരുമുണ്ട്.
2029 ഏപ്രിൽ മാസത്തിൽ ഭൂമിയുടെ തൊട്ടടുത്ത് കൂടി ആസ്ട്രോയിഡ് കടന്നു പോകുന്നുണ്ടെന്ന് നാസയുടെ ഒരു പ്രസ്താവനയുണ്ടായി. ആസ്ട്രോയിഡ് 2004 MN4 അല്ലെങ്കിൽ അപ്പോഫിസ് ആസ്ട്രോയിഡ് എന്നും ഇത് അറിയപ്പെടുന്നു. ഈ ഒരു ആസ്ട്രോയിഡ് കടന്നു പോകുന്നത് മൂലം ഭൂമിയുടെ ഗ്രാവിറ്റിക്ക് ഫ്ലക്ച്വേഷൻ വരുത്താൻ അതിന് സാധിക്കുമെന്നും അതുമൂലം വലിയ കൂറ്റൻ മഞ്ഞുപാളികൾ അടർന്നു വീഴാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. ഈ ഒരു പ്രതിഭാസത്തെ അവലാഞ്ചേ അപ്പോഫിസ് എന്നാണ് പറയുന്നത്. ഈ ഒരു ആസ്ട്രോയിഡ് ഭൂമിയിൽ പതിക്കുകയാണെങ്കിൽ ഒരു വൻ ദുരന്തം തന്നെയായിരിക്കും നടക്കുക. കരയിലാണ് ഇത് വീഴുന്നതെങ്കിൽ ടെക്സാസ് പോലുള്ള ഒരു വൻ നഗരത്തെ തന്നെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാൻ അതിന് സാധിക്കും. ഇനി ഇത് കടലിലാണ് വീഴുന്നതെങ്കിൽ ഭൂമിയെ അപ്പാടെ വിഴുങ്ങാൻ തക്ക ശേഷിയുള്ള പടുകൂറ്റൻ സുനാമി തിരമാലകൾ ഉണ്ടാകും. ഈ ഒരു ആസ്ട്രോയിഡ് കണ്ടെത്തുന്നത് ജൂൺ 2004. ഈ ഒരു വാർത്ത ചിലരെയെങ്കിലും ഭയപ്പെടുത്തി കാണും. കാരണം ഇത് പ്രവചിക്കപ്പെട്ടിരിക്കുന്നതും 13-ാം തീയതി തന്നെ 2029 ഏപ്രിൽ 13-ന്. ഒരു പക്ഷേ ഇത് വെറുമൊരു കോയിൻസിഡൻസ് മാത്രമായിരിക്കും. 13 എന്ന സംഖ്യയെ ചുറ്റിപ്പറ്റി മെനഞ്ഞുണ്ടാക്കിയ വെറും കെട്ടുകഥകളോ മറ്റോ. ഉദാഹരണത്തിന്, നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം 13 എന്ന സംഖ്യയെ നിങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. അതുമൂലം നിങ്ങൾക്ക് ചിലപ്പോൾ നോക്കുന്നിടത്തെല്ലാം 13 എന്ന സംഖ്യ കാണാൻ സാധിച്ചേക്കാം. ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന പല കാര്യങ്ങളും 13 എന്ന സംഖ്യയുമായി നിങ്ങൾ കണക്റ്റ് ചെയ്തേക്കാം. ഇതുതന്നെയായിരിക്കാം ഈ ഒരു ഫോബിയയ്ക്കും കാരണവും. പക്ഷേ അപ്പോഴും ചില ചോദ്യങ്ങൾ ബാക്കി വച്ച് എന്തോ ഒളിപ്പിക്കുന്ന പോലെ 13 എന്ന സംഖ്യ നിഗൂഢമായി നിൽക്കുന്നു. ക്രിസ്തുവിന് അനേകം വർഷം മുമ്പ് ബാബിലോണിയ ഭരിച്ച അതിശക്തനായ ഹമ്മുറാബി പോലും ഈ ഒരു സംഖ്യയെ ഭയപ്പെടുന്നു എങ്കിൽ അതിനു പിന്നിൽ എന്തോ ഒരു നിഗൂഢത ഒളിഞ്ഞുകിടക്കുന്നു. ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ, ഡു ഷെയർ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ആൻഡ് ഡോണ്ട് ഫോർഗെറ്റ് ടു ഗിവ് യുവർ സജഷൻസ് ഇൻ ദ കമൻറ്റ് ബോക്സ്.